അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് കുക്കിംഗ് വീഡിയോസ് ആയിട്ടൊന്നല്ല ചാനൽ വന്നിട്ടുള്ളത്. പ്രീതി സോഡിയാക് അൺബോക്സിങ് ആൻഡ് റിവ്യൂ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രീതി സോഡിയാക്കിനെ കുറിച്ച് പറയാമെന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി കിഡിലൻ ജ്യൂസ് മെഷീനാണ്. കാരണം നമ്മുടെ അടുക്കള പണികളൊക്കെ നല്ല എളുപ്പത്തിൽ തീർക്കാൻ പറ്റിയൊരു ജ്യൂസ് മെഷീനാണ് പ്രീതി സോഡിയാക് എന്ന് പറയുന്നത്. ഈ ഒരു സംഭവം വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എല്ലാം എളുപ്പത്തിൽ ചെയ്ത് തീർക്കാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ഒരുപാട് റിവ്യൂസ് ഇപ്പോൾ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതിനൊക്കെ കുറച്ചുകൂടി ഡീറ്റെയിൽഡായിട്ട് പറയാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാമെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളിത് വാങ്ങുകയാണെങ്കിൽ നല്ലൊരു ഓഫർ പ്രൈസിനാണ് ഇത് വാങ്ങിച്ചത്. 7,800 മാത്രമേ ആയുള്ളൂ. ഇതിൻ്റെ കാർഡ്ബോർഡ് ബോക്സിൽ കൊടുത്തിട്ടുള്ളത് 9,455 ആണ്. ആമസോണിൽ ചെക്ക് ചെയ്തപ്പോൾ കണ്ടത് 11,000 സംതിങ് ആണ്. അപ്പം നല്ലൊരു ഓഫർ പ്രൈസിനാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഓൾറെഡി വീട്ടിലൊരു ജ്യൂസ് മെഷീൻ യൂസ് ചെയ്യാണ് കുറച്ച് നാളായിട്ടുണ്ടെങ്കിൽ ഇപ്പം വാങ്ങുകയാണെങ്കിൽ വളരെ യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് ചെറിയൊരു റേറ്റിന് നല്ലൊരു ജ്യൂസ് മെഷീൻ കിട്ടും. ഫുഡ് പ്രോസസ്സറൊക്കെ വീട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ ഒട്ടും ഈ ഒരു ജ്യൂസ് മെഷീൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അല്ലാന്നുള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ തന്നെ വാങ്ങുക. അപ്പോൾ ഇതിൽ നോർമലി നമുക്ക് കിട്ടുന്ന 3 ജാറും പ്ലസ് 2 ജാർ എക്സ്ട്രാ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് അൺബോക്സ് ചെയ്ത സമയത്ത് കിട്ടിയ ഈ ഒരു മാനുവലിൽ മാക്സിമം ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മോട്ടറിന് 5 ഇയർ വാറണ്ടിയും ബാക്കിയുള്ള പ്രോഡക്ട്സിന് 2 ഇയർ വാറണ്ടിയും പിന്നെ ലൈഫ് ലോങ് ഫ്രീ സർവീസും പ്രീതി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മാനുവൽ വായിച്ചാൽ ഇതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളും ഡൂസും ഡോൺസും അതിൻ്റെ യൂസേജും എല്ലാ ജാറിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വായിച്ചിട്ട് അതുപോലെ ആ ഒരു മാനുവൽ ഇൻസ്ട്രക്ഷൻസ് പോലെ ഫോളോ ചെയ്യുക. പിന്നെ ഇതിൻ്റെ കാർഡ്ബോർഡ് ബോക്സിൽ തന്നെ ഫ്രഷ് ജ്യൂസ് എടുക്കുന്ന ജാറിനെ കുറിച്ചിട്ടുള്ള ഇതും മാസ്റ്റർ ഷെഫ് ജാറുണ്ട്. അതാണ് എക്സ്ട്രാ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന 2 ജാറ്. ഈ 2 ജാറിനെ കുറിച്ചിട്ടുള്ള അതിൻ്റെ അസംബ്ലിയും കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അതിൻ്റെ ഫിറ്റിങ്സ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ പാർട്സിനെ കുറിച്ചിട്ടും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു കാർഡ്ബോർഡ് ബോക്സിൻ്റെ ഈ ഒരു സൈഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഈ ഒരു സൈഡിൽ ഐറ്റംസ് ഇതിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് എന്നുള്ളതും കണ്ടൻസും കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അൺബോക്സ് ചെയ്ത സമയത്ത് ഇത്രയും സാധനങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ 3 നോർമൽ ജാറും പ്ലസ് 2 ജാറും അതിൻ്റെ മോട്ടറും പിന്നെ ഒരു എക്സ്ട്രാ ബ്ലേഡ് ഒരു എക്സ്ട്രാ ഒരു ലിഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓരോന്നും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഈ ഒരു ജാറാണ് നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള മാസ്റ്റർ ഷെഫ് ജാർ എന്ന് പറയുന്നത്. പിന്നെ നോർമലി നമുക്ക് ജ്യൂസ് മെഷീൻ വാങ്ങുമ്പോഴുള്ള ഒരു 1.5 ലിറ്ററിൻ്റെയും 1 ലിറ്ററിൻ്റെയും 1/2 ലിറ്ററിൻ്റെ ഒക്കെ ജാറാണ്. പിന്നെ 3-in-1 ഇൻസ്റ്റാ ഫ്രഷ് ഫ്രൂട്ട് ജ്യൂസ് ജാറാണ്. പിന്നെ അതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളതാണ് ആ ഒരു ബ്ലേഡ്. പിന്നെ ഇതൊരു സിട്രസ് ബോളാണ്. അത് മാസ്റ്റർ ഷെഫ് ജാറിൻ്റെ കൂടെ നമുക്ക് യൂസ് ചെയ്യാനുള്ളൊരു സംഭവമാണ്. പിന്നെ ഈ ഒരു സ്പാച്ചുല. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ അടിപൊളി സംഭവമായിട്ടുള്ള മാസ്റ്റർ ഷെഫ് ജാറ്. അതിൻ്റെ ഒരു പുഷറാണിത്, അല്ലെങ്കിൽ മെഷറിങ് കപ്പാണ്. മെഷറിങ് കപ്പ് എന്നുകൂടി പറയും. അപ്പോൾ ഇതിൻ്റെ ലിഡ് ഇതുപോലെ ഒന്ന് ഫ്ലിപ്പ് ചെയ്താൽ നമുക്ക് തുറക്കാനും അതുപോലെ തന്നെ ഫ്ലിപ്പ് ചെയ്ത് അത് ക്ലോസ് ചെയ്യാനും വേണ്ടി പറ്റും. ലിഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഒരു ബ്ലേഡ് ഹോൾഡിംഗ് ഡിസ്ക്കാണ്. ഇതാണ് ബ്ലേഡ് ഹോൾഡിംഗ് ഡിസ്ക്. ഇതിലാണ് നമുക്ക് ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള 2 ബ്ലേഡാണിത്. ഒന്ന് ചോപ്പിംഗ് ബ്ലേഡും ഒന്ന് സ്ലൈസിങ് ബ്ലേഡും. സ്ലൈസിങ് ബ്ലേഡിൽ നമുക്ക് വളരെ തിന്നായിട്ട് മുറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ബ്ലേഡ് ഹോൾഡിംഗ് ഡിസ്കിൻ്റെ സെൻറ്ററിലുള്ള ഒരു ഹോളിലേക്ക് ചെരിച്ച ആ ഒരു ബ്ലേഡ് ഇട്ട് കൊടുത്ത് മറ്റേ സൈഡൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ടത് ഫിറ്റായി. അതുപോലെ തന്നെ ആ ഒരു പ്രസ് ചെയ്ത സ്ഥലത്തുനിന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്കൊന്ന് ജസ്റ്റ് തിരിച്ച് പ്രസ് ചെയ്താൽ അത് നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഊരിയെടുക്കാനും കൂടി പറ്റും. അപ്പോൾ ഇതേപോലെ തന്നെയാണ് സ്ലൈസിങ് ബ്ലേഡും അതിന് അറ്റാച്ച് ചെയ്യേണ്ടത്. ഈ 2 ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഡെമോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇതിൽ കൊടുത്തിട്ടുള്ള ഇത് ഒരു നീഡിങ് ബ്ലേഡാണ്. നമ്മുടെ മാവൊക്കെ കുഴച്ചെടുക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നൊരു ബ്ലേഡാണ്. പിന്നെ എക്സ്ട്രാ കൊടുത്തിട്ടുള്ളത് ഈ ഒരു ചോപ്പിംഗ് ബ്ലേഡാണ്. ചോപ്പിംഗ് ബ്ലേഡ് നമുക്ക് കുനുകുന അരിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്ലേഡാണ്. പിന്നെ കൊടുത്തിട്ടുള്ളത് ഇതിൻ്റെ ഒരു ഹോൾഡിംഗ് കപ്ലറാണ്. ഹോൾഡിംഗ് കപ്ലറിൽ വെച്ചിട്ടാണ് നമ്മൾ മൊത്തത്തിൽ ഈ മാസ്റ്റർ ഷെഫ് ജാറ് വർക്ക് ചെയ്യിപ്പിക്കേണ്ടത്. പിന്നെ എക്സ്ട്രാ നമുക്ക് കൊടുത്തിട്ടുള്ളതാണ് ഈ ഒരു സിട്രസ് ബോളും അതിൻ്റെ സിട്രസ് കോണും. ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ സിട്രസ് ജ്യൂസൊക്കെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു
എക്സ്ട്രാ ബോളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മാസ്റ്റർ ഷെഫ് ജാറിനെ കുറിച്ച് പറയാനുള്ളത്. ഡെമോയിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നെക്സ്റ്റ് നമുക്ക് 3-in-1 ഇൻസ്റ്റാ ഫ്രഷ് ഫ്രൂട്ട് ജ്യൂസ് ജാറിനെ കുറിച്ച് പരിചയപ്പെടാം. അതിൻ്റെ ഹോൾഡർ അല്ല പുഷറാണിത്, പിന്നെ അതിൻ്റെ ലിഡാണിത്, പിന്നെ ഒരു ഫിൽറ്റർ ഉണ്ട്, പിന്നെ ആ ഒരു ബ്ലേഡ് ഉള്ളിൽ കാണുന്ന ഒരു ബ്ലേഡ് ഉണ്ട്. ഇത് നമ്മൾ ഫ്രഷ് ജ്യൂസ് എടുക്കാൻ വേണ്ടി ഫ്രൂട്ട്സിൻ്റെ ഫ്രഷ് ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണ്. പിന്നെ ഈ സൈഡിൽ ഇതുപോലെ ഒരു നോബ് ഉണ്ട്, അത് ഊരി എടുത്തിട്ട് ഈ ഒരു എക്സ്ട്രാ കിട്ടുന്ന എക്സ്റ്റൻഷൻ അതിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഫ്രഷ് ജ്യൂസ് എടുക്കുന്ന സമയത്ത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണ്. പിന്നെ അടിയിലുള്ള ആ ഒരു സംഭവം നമുക്കൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലുള്ള ബ്ലേഡ് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ആ ഒരു ലോക്ക് സിസ്റ്റം ആ ഒരു സെറ്റപ്പ് അതിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് ആ ഒരു അതായത് നമ്മുടെ നോബ് ഊരിയെടുത്ത് ആ ഒരു സൈഡിലേക്ക് ഫ്ലിപ്പ് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാൻ പറ്റും. ഞാൻ വാങ്ങിച്ച സമയത്ത് നല്ല ടൈറ്റാണ് ഉണ്ടായിരുന്നത്, കുറച്ച് നല്ല പവർ കൊടുത്തിട്ടാണ് ഊരിയെടുത്ത്. പിന്നെ ഒന്ന് ഓയിൽ വെച്ച് ഗ്രീസ് ചെയ്ത സമയത്ത് ഈസി ആയിട്ട് ഊരിയെടുക്കാനും ഫിറ്റ് ചെയ്യാനും പറ്റി. ഇപ്പം ഞാൻ ബ്ലേഡ് ചേഞ്ച് ചെയ്തിട്ട് ഇതുപോലെ ചേഞ്ച് ചെയ്തിട്ട് ആ ഒരു ഊരിയെടുത്തതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ജ്യൂസിൻ്റെ ജാറിനൊരു ആരോ ഉണ്ട്, അതുവരെയാണ് നമ്മൾ ഫിറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഇപ്പോൾ ഒരു നോർമൽ ജാറായി. ആ സമയത്ത് നമ്മൾ ആ ഒരു നോബ് വെച്ചിട്ട് ആ ഒരു ഹോള് ക്ലോസ് ചെയ്യുക. അത് ക്ലോസ് ചെയ്തിട്ട് അപ്പം നമ്മൾ യൂസ് ചെയ്യേണ്ട ലിഡ് ഈ ഒരു ലിഡാണ്, ഈ ഒരു എക്സ്ട്രാ കിട്ടുന്ന ലിഡാണ്. അതിന് ഇതുപോലെ ഒരു ലോക്ക് സിസ്റ്റമൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം നമുക്കതൊരു നോർമൽ ജ്യൂസ് ജാറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷ് ജ്യൂസ് എക്സ്ട്രാക്ട് ചെയ്യുന്ന ആ ഒരു സെറ്റപ്പിൽ ഈ ജാറ് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അടിയിലുള്ള സംഭവം ഒന്ന് ഫ്ലിപ്പ് ചെയ്യുക, നമ്മൾ ബ്ലേഡ് നേരത്തെയുള്ള ആ ഒരു ബ്ലേഡ് മാറ്റിയിടുക, അതേപോലെ തന്നെ ഒന്ന് ഫിറ്റാക്കി കൊടുക്കുക, ഫിൽറ്റർ ഇട്ട് കൊടുക്കുക, പിന്നെ ഈ ഒരു ലിഡ് ഇട്ട് കൊടുക്കുക, പ്ലസ് അതിൻ്റെ പുഷർ ഇട്ട് കൊടുക്കുക. പുഷർ ആ ഒരു ഹോളിലേക്ക് ഫ്രൂട്ട്സ് ഇട്ടിട്ടാണ് ആ പുഷർ വെച്ച് ഒന്ന് പുഷ് ചെയ്യേണ്ടത്. ആ നോബ് മാറ്റിയിട്ട് ഈ ഒരു എക്സ്റ്റൻഷൻ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ജാറിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇത് 1.5 ലിറ്റർ 1 ലിറ്റർ 1/2 ലിറ്ററിൻ്റെ 3 നോർമൽ ജാറാണ്. ഇതിന് ലോക്ക് സിസ്റ്റം ഒന്നുമില്ല അതിൻ്റെ ലിഡിന്. അപ്പം നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഹോൾഡ് ചെയ്ത് പിടിക്കേണ്ടി വരും. ജ്യൂസ് നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കുന്ന സമയത്ത് ഹോൾഡ് ചെയ്ത് പിടിക്കേണ്ടി വരും. അപ്പം ഇതാണ് ഇതിൻ്റെ മോട്ടർ എന്ന് പറയുന്നത്. 750 വാട്ട് പവർ വരുന്ന ഒരു നല്ലൊരു അടിപൊളി മോട്ടറാണ്. നോർമലി ഉള്ള പോലെ പൾസ് 0, 1, 2, 3 പവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഓൺ ചെയ്യുന്ന സമയത്ത് ബ്ലൂ ലൈറ്റ് ആയിട്ടാണ് ഉണ്ടാവുക. ആ ഒരു ബ്ലൂ ലൈറ്റ് ഓവർലോഡ് ആകുന്ന സമയത്ത് റെഡായിട്ട് കൺവേർട്ട് ആവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഓവർലോഡ് ആകുന്നതൊക്കെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്. നമുക്ക് കൂടുതൽ കാലം ജ്യൂസ് മെഷീന് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. നമുക്ക് ഓവർലോഡ് ആകുന്നതൊക്കെ അറിയുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഓഫ് ചെയ്യാനൊക്കെ പറ്റും. അപ്പം ഞാൻ ഇത് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഓൺ ചെയ്ത സമയത്ത് ഇതുപോലെ ബ്ലൂ ലൈറ്റാണ്. ഇത് ഓവർലോഡ് ആകുന്ന സമയത്ത് ഈ ഒരു ബ്ലൂ ലൈറ്റ് കൺവേർട്ടായിട്ട് റെഡ് ലൈറ്റായിട്ട് മാറും. നമുക്ക് ഫസ്റ്റ് ഫ്രഷ് ജ്യൂസ് എടുക്കുന്ന ആ ഒരു സെറ്റപ്പ് ഒന്ന് ഡെമോ ചെയ്ത് നോക്കാം. അതുപോലെ ആ ഒരു ഫിൽറ്ററും ബ്ലേഡും ഒക്കെ വെച്ച് എക്സ്റ്റൻഷനൊക്കെ വെച്ച് ഇതുപോലെ ജ്യൂസിൽ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുഷർ മാറ്റിയിട്ട് ആ ഒരു ഹോളിലേക്ക് നമുക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ട് ഞാനിപ്പം പൈനാപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഹോളിലേക്ക് പൈനാപ്പിൾ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു പുഷർ വെച്ചിട്ട് നമ്മുടെ ജ്യൂസ് മെഷീൻ ഓൺ ചെയ്ത് ആ ഒരു പുഷർ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ ആ ഒരു എക്സ്റ്റൻഷനിലൂടെ നമുക്ക് ഫ്രൂട്ടിൻ്റെ ഫ്രഷ് ജ്യൂസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പൈനാപ്പിളിൻ്റെ ജ്യൂസ് എക്സ്ട്രാക്ട് ചെയ്തെടുത്തു. പിന്നെ ഞാൻ ഇതിപ്പം വാട്ടർമെലൻ്റെ ഫ്രഷ് ജ്യൂസ് എടുക്കുകയാണ്. അതുപോലെ നമ്മൾ ഓൺ ചെയ്തിട്ട് ആ പുഷർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ജ്യൂസ് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ നല്ല വാട്ടർമെലൻ്റെ ഫ്രഷ് ജ്യൂസും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അനാറിൻ്റെ ഫ്രഷ് ജ്യൂസും എടുത്തായിരുന്നു, അതുപോലെ ഓറഞ്ചിൻ്റെ ഫ്രഷ് ജ്യൂസും എടുത്തായിരുന്നു. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫ്രഷ് ജ്യൂസ് എക്സ്ട്രാക്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ലൊരു കിടിലൻ ജ്യൂസ് മെഷീൻ സെറ്റപ്പാണ്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് അതിൻ്റെ ചെറിയ ജാറിൽ നമുക്ക് മഞ്ഞൾ പൊടിച്ച് നോക്കാം. അതിൻ്റെ മാനുവലിൽ കൊടുത്തിട്ടുണ്ട് മഞ്ഞൾ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഡെമോ ചെയ്ത് നോക്കുകയാണ്. മഞ്ഞളും മുളകും രണ്ടും പൊടിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ട് ജ്യൂസ് മെഷീൻ ഒരു 2 മിനിറ്റ് ഒന്നും ഞാൻ ഓൺ ചെയ്ത് വെച്ചില്ല. വളരെ പെട്ടെന്ന് തന്നെ
നമുക്ക് മഞ്ഞൾ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതേ നല്ല സൂപ്പറായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മുളകും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി നോക്കാം. ഇപ്പം നല്ല പവറുള്ള ജ്യൂസ് മെഷീനാണ്. അപ്പം മുളക് ഞാൻ കുറച്ച് മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതുകൂടി പൊടിച്ചെടുത്ത് നോക്കാം, എങ്ങനെയാണ് പൊടിഞ്ഞു വരുന്നുണ്ടോ ഇല്ലയോ നോക്കാം. മുളക് പൊടിച്ചെടുത്ത സമയത്ത് അത്രയും ഫൈൻ പൗഡറായിട്ട് അല്ല കിട്ടിയത്, എന്നാലോട്ടോ ചില്ലി ഫ്ലെക്സ് പോലെയല്ല കിട്ടിയത്, ഈ ഒരു പോലെയാണ് കിട്ടിയത്. അതായത് ക്ലിയറായിട്ട് പൊടിഞ്ഞിട്ടില്ല എങ്കിലും കൂടി പൊടിഞ്ഞിട്ടുണ്ട്. അതുപോലെ മഞ്ഞൾ നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്, നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് നമുക്ക് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള നമ്മുടെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മാസ്റ്റർ ഷെഫ് ജാറിൻ്റെ ഡെമോയിലേക്ക് കിടക്കാം. അപ്പം മാസ്റ്റർ ഷെഫ് ജാർ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഭാഗത്ത് വരുന്ന ആ ഒരു സംഭവം ഞാൻ ഇപ്പോൾ കാണിച്ച പോലെ ഊരിയെടുക്കാൻ പറ്റും. അപ്പം ഞാനിപ്പം ബ്ലേഡ് ഹോൾഡർ ഡിസ്കിലേക്ക് നമ്മുടെ ചോപ്പിംഗ് ബ്ലേഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു ഹോൾഡിംഗ് കപ്ലറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് അതിൻ്റെ ലിഡ് വെച്ചിട്ട് ജാറ് ക്ലോസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആ ഒരു പുഷർ എടുത്തിട്ട് ആ ഒരു പുഷർ ഇട്ട ആ ഒരു ഹോളിലേക്ക് ഞാനിപ്പം ഫസ്റ്റ് ക്യാരറ്റ് ഒന്ന് ചോപ്പ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഒരു ക്യാരറ്റ് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ഹോൾ പുഷർ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തുകൊണ്ട് ജ്യൂസ് മെഷീൻ ഓൺ ചെയ്ത സമയത്ത് അത്ര പോരെ സമയം എടുത്തുള്ളൂ. ഒരു എന്താ പറയുക, ഒരു 2-3 സെക്കൻഡ്സ് കൊണ്ട് നമുക്ക് ക്യാരറ്റ് ചോപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നോർമലി ക്യാരറ്റൊക്കെ ചോപ്പ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമ്മൾ കൈയൊക്കെ കട്ടച്ചിലെടുക്കും. അപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതാ നന്നായിട്ട് ചോപ്പ് ചെയ്ത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതുപോലെ ഒന്ന് ക്യാബേജും ചോപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ നമുക്ക് ഊരിയെടുത്ത് അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഹോൾഡിംഗ് കപ്ലർ ഇട്ട് കൊടുത്തിട്ട് അതുപോലെ ബ്ലേഡ് വെച്ച് കൊടുത്തു, ലിഡ് വെച്ച് ക്ലോസ് ചെയ്തിട്ട് ക്യാബേജും സെയിം ഞാൻ ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ചോപ്പിംഗ് ഒക്കെ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തീർന്ന് കിട്ടി. ഞാൻ ആ ബ്ലേഡ് ചേഞ്ച് ചെയ്തിട്ട് ഇനി സ്ലൈസിങ് ബ്ലേഡ് ഇട്ട് കൊടുക്കുകയാണ്. സ്ലൈസിങ് ബ്ലേഡ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഹോൾഡിംഗ് കപ്ലറിൽ ഇട്ട് കൊടുത്ത് ലിഡ് വെച്ച് ക്ലോസ് ചെയ്ത് ഞാനൊന്ന് ഓണിയൻ നമ്മുടെ ഉള്ളി സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. സെയിം വളരെ പെട്ടെന്ന് ഉള്ളി സ്ലൈസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ വളരെ തിന്നായിട്ടാണ് ഉള്ളി സ്ലൈസായിട്ട് കിട്ടിയിട്ടുള്ളത്. നമുക്കിപ്പം ഒരുപാട് ഉണ്ടാക്കുകയാണ്, ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ്, ഒരു പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ ഒരുപാട് പണിയുടെ ഭാരങ്ങൾ കുറഞ്ഞു കിട്ടും. ഇപ്പോൾ സാലഡിനൊക്കെ വേണ്ടിയിട്ടുള്ള കക്കിരി ക്യാരറ്റൊക്കെ നമുക്ക് തിന്നായിട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതൊക്കെ വളരെ ചെറിയ സെക്കൻഡ്സ് കൊണ്ടാണ് എനിക്ക് കട്ടായിട്ട് കിട്ടിയിട്ടുള്ളത്. വളരെ തിന്നായിട്ട് കട്ടായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പം ഞാൻ പൊട്ടാറ്റോ കൂടി അതുപോലെ സ്ലൈസ് ചെയ്തെടുത്തായിരുന്നു. പൊട്ടാറ്റോ ചിപ്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്ന ആ ഒരു അത്രയും തിന്നായിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്ത് കിട്ടി. അപ്പം ഇത്രയാണ് സ്ലൈസിങ് ബ്ലേഡിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം അതിൽ ഞാൻ ക്യാബേജ് കൂടി ഒന്ന് ട്രൈ ചെയ്തായിരുന്നു. അപ്പോൾ ക്യാബേജ് ട്രൈ ചെയ്തപ്പോൾ നമുക്ക് ആ ഒരു ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോഴുള്ള ആ ഒരു കട്ടിങ് സ്റ്റൈലിൽ കട്ട് ചെയ്ത് കിട്ടിയായിരുന്നു. അപ്പം എന്ത് നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിലും വളരെ ഈസി ആയിട്ട് ഈ ഒരു മാസ്റ്റർ ഷെഫ് ജാറുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കിച്ചണിലെ പണിയൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റും. ഇനി നെക്സ്റ്റ് നമുക്ക് ചോപ്പിംഗ് ബ്ലേഡിൻ്റെ ഡെമോയിലേക്ക് പോവാം. ചോപ്പിംഗ് ബ്ലേഡ് അതുപോലെ ആ ഒരു ഹോൾഡിംഗ് കപ്ലറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് നീഡിങ് ബ്ലേഡും ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലിഡ് വെച്ച് ക്ലോസ് ചെയ്തിട്ട് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും കുറച്ച് ഫ്യൂ സെക്കൻഡ്സ് കൊണ്ട് നമുക്ക് നന്നായിട്ട് ചോപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സിട്രസ് ജ്യൂസ് എക്സ്ട്രാക്ട് ചെയ്ത് എടുത്ത് നോക്കാം. ഞാൻ ഇവിടെ അതിന് വേണ്ടിയിട്ട് ഒരു ഓറഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് അത് ഫിറ്റ് ചെയ്യേണ്ടത്. ഞാൻ ഇപ്പോൾ ഈ കാണിച്ച പോലെയാണ് ഫിറ്റ് ചെയ്യേണ്ടത്. എന്നിട്ട് ആ ഒരു ഓറഞ്ചിൻ്റെ പീസ് വെച്ചിട്ട് ഇതേ ജ്യൂസ് നന്നായിട്ട് ഓൺ ചെയ്തപ്പം അതും ചെറിയ സെക്കൻഡ്സ് കൊണ്ട് അതിൻ്റെ ജ്യൂസും നമുക്ക് എക്സ്ട്രാക്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും.
ഇനിയിപ്പോൾ ജാറിലേക്ക് ഞാൻ നീഡിങ് ബ്ലേഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നീഡിങ് ബ്ലേഡ് ഇട്ടത് ഞാനിവിടെ കാണിച്ചിട്ടില്ല, പക്ഷേ സെയിം ആ ബ്ലേഡ് കപ്ലറിലേക്ക് നീഡിങ് ബ്ലേഡ് ഇട്ട് കൊടുക്കുക, ലിഡ് വെച്ച് ക്ലോസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ചോപ്പിംഗ് ബ്ലേഡ് ഇട്ട സെയിം സെറ്റപ്പിലാണ് നീഡിങ് ബ്ലേഡ് ഇടേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നീഡിങ് ബ്ലേഡ് ഇട്ട് കൊടുത്ത് ലിഡ് വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് മൈദ, മുട്ട, പാൽ, ഈസ്റ്റ് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡോണട്ട് ഉണ്ടാക്കേണ്ട ഡോൺ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനൊരു 5-6 സെക്കൻഡ് മാത്രമേ എടുത്തുള്ളൂ. ഈ ഡോ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട് മാവ്. അപ്പോൾ ഞാനിവിടെ മീഡിയം ജാറാണ് എടുത്തിട്ടുള്ളത് ജ്യൂസ് മെഷീൻ്റെ. അതിലേക്ക് കുറച്ച് ചെറിയ തേങ്ങയും കൂടി ആഡ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുറച്ച് സെക്കൻഡ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ആ സമയം കൊണ്ട് നമ്മുടെ തേങ്ങ നന്നായിട്ട് അരഞ്ഞ് ഇതായി കാണുന്ന പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പ്രീതി സോഡിയാക് റിവ്യൂവിൽ പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, കുറേയൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇനി എല്ലാവർക്കും വീട്ടിലിപ്പം നോർമലി സുജാതയുടെയോ പ്രീതിയുടെ ഒക്കെ ഒരു നോർമൽ മെഷീൻ ഇപ്പം ഒരു പവറുള്ള ജ്യൂസ് മെഷീൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു 6000 എബോവ് ഒക്കെ ആവുന്നുണ്ട്. അപ്പം ഈ ഒരു റേറ്റിന് നല്ല ലാഭമാണ്. ഇങ്ങനെ ഒരു ജ്യൂസ് മെഷീൻ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതൊക്കെ ഞാനിവിടെ ഡെമോയിൽ ചെയ്തിട്ട് ഇത്രയും സംഭവങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നോർമൽ ജ്യൂസ് മെഷീൻ്റെ വർക്കിംഗ് ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല, അത് നമുക്ക് ഓൾറെഡി അറിയുന്നതുകൊണ്ടാണ് കാണിക്കേണ്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.